നമസ്കാരം. ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ നേതാവ് ഈ നാടിനെ വഞ്ചിച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ വീഴ്ചയിൽ കിടന്ന് ഉരുണ്ട് മറിയുകയാണ്. വീഴുന്നത് സ്വാഭാവികം. പക്ഷേ അതിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് പിന്നെയും പിന്നെയും ന്യായീകരിച്ച് നാണം കെടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. നിങ്ങൾ ആരെ തോൽപ്പിക്കാനാണ് ഇത് കാണിക്കുന്നത്? കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ കെ എം അഭിജിത്തിന് കോവിഡ് സ്ഥിരീകരിച്ചു. അത് തിരുവനന്തപുരം ജില്ലയിലെ വേങ്ങോട് എന്ന പ്രദേശത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ കോവിഡ് പരിശോധനയിൽ 48 പേരെ പരിശോധിച്ചതിൽ 19 പേർക്ക് കോവിഡ്. ഈ 19 പേരിൽ ഒരാളെ കണ്ടെത്താൻ ഈ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ പ്രവർത്തകരെല്ലാം നെട്ടോട്ടമാടേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതായത് കെ എം അഭി എന്ന് പേര് കൊടുത്ത് ഒരാൾക്ക് കോവിഡ് സ്ഥിരീകരിക്കുന്നു. അയാളുടെ സ്വന്തം ഫോൺ നമ്പർ അതിനോടൊപ്പമില്ല, മറ്റൊരാളുടെ ഫോൺ നമ്പറും കൊടുത്തു. ആരാണ് കെ എം അഭി എന്ന് ആരോഗ്യ പ്രവർത്തകർ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം എത്തുമ്പോഴാണ് അറിയുന്നത് കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ കെ എം അഭിജിത്താണ് ഈ അഭി എന്ന് പറയുന്നത്. അതിന് കുറെ ന്യായീകരണങ്ങൾ നിരത്തുകയാണ്. ഒരു ചാനലിന്റെ അവതാരകന്റെ ചോദ്യത്തോട് ഒരു സ്വാഭാവികം എന്ന വാക്കിൽ പിടിച്ച് ഊഞ്ഞാലാടുകയാണ്. എന്ത് നീതികേടാണ് അഭിജിത്ത് ഈ നാടിനോട് കാണിച്ചത്? നിങ്ങൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട യുവജന നേതാവാണെന്ന് ഇനി എങ്ങനെ പറയാൻ കഴിയും? ഈ നാടിനെ നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കാൻ കൂട്ടുനിന്നിരിക്കുന്നു. നിങ്ങൾ ഇനി ആ പദവിയിലിരിക്കാൻ അർഹനല്ല തന്നെ. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ പറയുന്ന കുറെ വാചകങ്ങൾ കേട്ടു, നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാൻ ഇടയായി. സെൻസേഷനിലാകുമെന്ന് കരുതിയായിരിക്കും കെ എം അഭി എന്ന പേര് കൊടുത്തതെന്നാണ് നിങ്ങൾ ചാനലിൽ പറഞ്ഞത്. എന്നാൽ ഈ ബാഹുൽ രാജ് എന്ന നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയോട് അന്വേഷിച്ചപ്പോൾ അങ്ങനെയല്ല, കൃത്യമായാണ് പേര് കൊടുത്തത്. പക്ഷേ അവിടുത്തെ ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. ഈ ന്യായമൊക്കെ ഇന്നത്തെ കാലത്ത് അരി ആഹാരം കഴിക്കുന്നവരോടാണോ അഭിജിത്ത് പറയുന്നത്? ക്ലറിക്കൽ മിസ്റ്റേക്കാണ് പോലും. നിങ്ങൾ ഈ ആരോഗ്യ പ്രവർത്തകർക്ക് പേര് പറഞ്ഞു കൊടുക്കുന്ന സന്ദർഭത്തിൽ കണ്ടില്ലായിരുന്നു. ഈ ബാഹുൽ കൃഷ്ണയ്ക്ക് കാഴ്ചയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുള്ള ആളാണ്. അതായത് ഈ അഭിജിത്തിന്റെ പേര് കെ എം അഭി എന്ന് അവിടുത്തെ റെക്കോർഡ്സിൽ എഴുതുമ്പോൾ ഇദ്ദേഹം അത് കണ്ടിട്ടെന്തേ മൗനം പാലിച്ചു, തിരുത്തിയില്ല. കൂടാതെ ഓരോരുത്തരും ടെസ്റ്റ് നടത്തുമ്പോൾ കോവിഡ് പ്രോട്ടോകോൾ മാനദണ്ഡ പ്രകാരം വ്യക്തിയുടെ അഡ്രസ്സും ഫോൺ നമ്പറും കൃത്യമായി കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ കോവിഡ് വ്യാപനമായപ്പോൾ ഓട്ടോറിക്ഷകളിൽ യാത്ര ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും മാളുകളിൽ പോകണമെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശം സന്ദർശിക്കണമെങ്കിൽ പോലും നിങ്ങളുടെ ഫോൺ നമ്പറും പേരും കൃത്യമായി രേഖപ്പെടുത്തണമെന്നാണ് കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം പറയുന്നത്. ആ പ്രോട്ടോകോൾ നിങ്ങളിപ്പോൾ ലംഘിച്ചോ എന്നതാണ് ചോദ്യം. അതിന് ഞാനല്ല പറഞ്ഞു കൊടുത്തത്, ബാഹുൽ കൃഷ്ണയാണ് പറഞ്ഞത്. ഞാൻ പോയില്ല, ഞാൻ സംസ്ഥാന നേതാവായതുകൊണ്ട് ആ വിഷയത്തിൽ മുന്നിൽ നിന്നില്ല എന്നൊക്കെ പറയുന്നത് മൊടന്തൻ ന്യായം മാത്രമാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇതേ തെറ്റ് തന്നെ എസ് എഫ് ഐ സംസ്ഥാന അധ്യക്ഷനായ സച്ചിൻ ദേവോ അല്ലെങ്കിൽ DYFI സംസ്ഥാന അധ്യക്ഷനായ എ എ റഹീമിന്റെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ, എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഈ രീതിയിലായിരിക്കും ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രതികരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമമാണ് മനോരമ. മനോരമ മാധ്യമപ്രവർത്തനമല്ല ചെയ്യുന്നത്, PR ഏജൻസി പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ മാധ്യമ സ്ഥാപനം എന്ന പേരങ്ങ് എടുത്തു കളഞ്ഞിട്ട് PR ഏജൻസി എന്ന് വയ്ക്കുന്നതാണ് വളരെ ഉത്തമമായിട്ടുള്ള കാര്യം. ഇതേ രീതിയിൽ കെ എം അഭിജിത്ത് പറയുന്നതാണ് ശരിയെങ്കിൽ ഒരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, എന്തുകൊണ്ട് സ്വർണ്ണക്കടത്ത് കേസിൽ KT ജലീലും മുഖ്യമന്ത്രിയും പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല? അഭിജിത്ത് പറഞ്ഞാൽ എല്ലാം ശരിയാണ്. നിങ്ങളുടെ രാഷ്ട്രീയം എത്രത്തോളം ഉണ്ട് എന്ന് ഈ വിഷയത്തിൽ നിന്ന് തന്നെ കൃത്യമായി ബോധ്യപ്പെടുന്നു. എന്തുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ കെ എം അഭിജിത്ത് ചെയ്ത വിഷയം ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് പറയുന്നത് ഈ നാട്ടിൽ കോവിഡ് വ്യാപനം അതിരൂക്ഷമായിരിക്കുകയാണ്. സമര ആഭാസമല്ലേ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ നാട്ടിൽ നടന്നത്? കൃത്യമായി IMA ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർ ഈ നാടിനോട് പറയുകയാണ്, നിങ്ങൾ അപകടത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആര് കേട്ടു? ഒരുപാട് ആരോഗ്യ പ്രവർത്തകർ, പോലീസ് സേനാംഗങ്ങൾ എല്ലാവരും കോവിഡ് ബാധിച്ച് ക്വാറന്റൈനിലേക്ക് പോയിരിക്കുകയാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? എന്നിട്ട് സ്വന്തമായിട്ട് അസുഖം വന്നപ്പോൾ പേര് മാറ്റിക്കൊടുത്ത് ഒളിവിൽ കഴിഞ്ഞിട്ട് പറയുകയാണ് എനിക്കതിൽ ഉത്തരവാദിത്തമില്ലാന്ന്. അഭിജിത്തെ, ഈ നാട്ടിലുള്ളവരും അരിയാഹാരം കഴിക്കുന്നവരൊക്കെ തന്നെ. നിങ്ങൾക്കൊരു ഉത്തരവാദിത്ത ബോധമുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും മറ്റ് പ്രവർത്തകരെ എന്തുകൊണ്ട് അറിയിച്ചില്ല? 6 ദിവസമായി നിങ്ങൾ ക്വാറന്റൈനിൽ കഴിയുന്നു എന്നാണ് പറയുന്നത്. ഈ 6 ദിവസം മുന്നേ നിങ്ങൾ KSU പ്രവർത്തകർക്കോ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം സമരത്തിൽ പങ്കെടുത്തവർക്കോ ക്വാറന്റൈനിൽ പോകണമെന്ന് ആവശ്യപ്പെട്ട് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായില്ലോ? എന്തുകൊണ്ട് അത് നിങ്ങൾ ചെയ്തില്ല? അപ്പോൾ എല്ലാത്തിലും രാഷ്ട്രീയമാണ്. നിങ്ങൾക്ക് ഈ നാട് എങ്ങനെയും അപകടത്തിലാകണം, രാഷ്ട്രീയ നേട്ടമുണ്ടാക്കണം. വീഴ്ചകൾ സ്വാഭാവികമാണ്. ഒരുപക്ഷെ സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഇത് കൈവിട്ട് പോയി അല്ലെങ്കിൽ സർക്കാർ പരാജയമാണെന്ന് പറയാനൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരും. പക്ഷേ നിങ്ങൾ ഈ നാടിനോട് കാണിച്ച ഈ ഗുരുതരമായ ഒരു തെറ്റുണ്ടല്ലോ. നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഏറ്റവും അവസാനം പറയാണ്, ഞാൻ വളരെ മാനസികമായി ഡെസ്പായിരിക്കുകയാണ്, കൂടുതൽ മനോവിഷമത്തിലേക്ക് എന്നെ തള്ളിവിടരുത്, അസുഖം ബാധിച്ചയാളാണ്.
സെന്റിമെന്റ്സ് വർക്ക്ഔട്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ മനോരമ അത് കേൾക്കുമായിരിക്കും. കാര്യം മനോരമയുടെ ആവശ്യം എങ്ങനെയും കോൺഗ്രസ് ഇവിടെ അധികാരത്തിൽ വരിക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അവർക്ക് യാതൊന്നുമില്ല. ഇന്ന് അവരുടെ പത്രം പരിശോധിച്ചാൽ മതി, അല്ലെങ്കിൽ ഓൺലൈൻ പരിശോധിച്ചാൽ മതി, ഏത് തരത്തിലാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇതായത് രാഷ്ട്രീയമല്ല ഇതിൽ പറയേണ്ടത്. ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ നിറം നോക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇവിടെ കോവിഡ് പ്രോട്ടോകോളുകൾ കൃത്യമായി പാലിക്കണമെന്ന് നിർദ്ദേശങ്ങൾ അതിശക്തമായിട്ട് ആരോഗ്യ പ്രവർത്തകരും സർക്കാരും നൽകുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്കിവിടെ കെ ടി ജലീലിന്റെ രാജിയും മുഖ്യമന്ത്രിയുടെ രാജിയും ആവശ്യപ്പെട്ട് ഒരുപാട് പാവപ്പെട്ട പോലീസുകാരെയും ആരോഗ്യ പ്രവർത്തകരെയും നിങ്ങൾ ക്വാറന്റൈനിലാക്കിയിരിക്കുകയാണ്. എന്നിട്ടും നിങ്ങൾക്ക് സമാധാനമാവുന്നില്ല. ഇനിയുള്ളവർക്ക് ഈ നാട്ടിൽ ഏത് തരത്തിൽ ക്വാറന്റൈൻ സംവിധാനം ഒരുക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? അതായത് ഈ പറയുന്ന സമര ആഭാസം നടത്തിയവരോട് ഒരു കാര്യം പറയാനുണ്ട്, കോവിഡ് വ്യാപനം എന്തായാലും ഈ നാട്ടിൽ രൂക്ഷമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ വിളിച്ചുകൊണ്ടുപോയി ഈ അസുഖം വന്നവർക്ക് നിങ്ങൾ തന്നെ ക്വാറന്റൈൻ സംവിധാനം ഒരുക്കണം. അതിനുവേണ്ടിയുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. കാര്യം ഒരു തരത്തിലുള്ള നിയമങ്ങളും പാലിക്കാതെയാണ് ഇത്തരത്തിൽ സമരത്തിനായി ഇറങ്ങിപ്പുറപ്പെട്ടത്. നാഴിക്ക് 40 വട്ടം ഏത് വിഷയത്തിലും വാർത്താ സമ്മേളനം നടത്തുന്ന രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ ഇതുവരെ വാ തുറന്നിട്ടില്ല. എന്ത് സംഭവിച്ചു ചെന്നിത്തലയ്ക്ക്? ഈ വിഷയം അറിഞ്ഞില്ലായിരുന്നു. സ്വന്തം പാർട്ടിയിലെ യുവ നേതാക്കന്മാരെ തെരുവിലേക്ക് ഇറക്കിവിട്ടത് ചെന്നിത്തലയാണ്. ചെന്നിത്തലയുടെ ആരോപണങ്ങൾ ഏറ്റെടുക്കുന്നു, തെരുവിലേക്ക് ഇറങ്ങുന്നു, ഇത്തരത്തിൽ അക്രമങ്ങൾ നടത്തുകയാണ്. ഒരുപാട് യുവജന നേതാക്കൾക്ക് ഇപ്പോൾ കോവിഡ് പോസിറ്റീവ് ആകുന്നുണ്ട്. ഇവരെ എല്ലാവരെയും കൂടി എവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്? കഴിഞ്ഞ ദിവസം മനോരമയുടെ ഏറ്റവും ഫ്രണ്ട്ഷീറ്റിൽ ഒരു വാർത്ത ഉണ്ടായിരുന്നു. അതായത് വെന്റിലേറ്റർ സൗകര്യം കിട്ടാത്തതുകൊണ്ട് മലപ്പുറത്ത് ഒരു വയോധിക മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി ഇനി കാണേണ്ടതില്ല. കാര്യം ഇനി നമ്മുടെ നാട്ടിൽ ആവർത്തിക്കപ്പെടാൻ പോകുന്ന ഒരു വാർത്തകളാണ് ഇത്തരം സംഭവം. അത് സർക്കാരിന്റെ വീഴ്ചയെന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്റർ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് വാർത്ത. ഒരു ജീവൻ നഷ്ടപ്പെട്ടതിനെ വില കുറച്ച് കണ്ടല്ല ആ കാര്യം പറയുന്നത്. അത് നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. കാര്യം ഇത്തരത്തിലുള്ള ഗുരുതരമായ അലംഭാവങ്ങൾ നടത്തിയത് കാരണമാണ് നമ്മുടെ നാട്ടിൽ ആ സാഹചര്യം ഉടലെടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വരും ദിവസങ്ങളിൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കോവിഡ് വ്യാപനം അതിരൂക്ഷമാണ്. ഇന്നലെയും 800 പുറത്താണ്. 5000 പുറത്തായി പ്രതിദിനം റിപ്പോർട്ട് ചെയ്യുന്ന കേസുകൾ. ഈ കോവിഡ് പോസിറ്റീവ് ആകുന്നവരെല്ലാം എവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യും? അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ഈ നാട്ടിൽ വേണ്ടേ? ആരോഗ്യ പ്രവർത്തകർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിൽ ഓണം ആഘോഷിച്ച് കഴിഞ്ഞതോടെ കോവിഡ് വ്യാപനത്തിന് അതിശക്തമായ സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യം ആര് കേട്ടു? ആരും അത് ചെവിക്കൊള്ളാതെ ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങളുമായി ഇറങ്ങിയതിന്റെ ഫലം അനുഭവിച്ച് തന്നെ തീരേണ്ടതുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഒരു കോവിഡ് മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഇത്തരത്തിൽ പേര് മാറ്റി നൽകി, അതായത് കെ എം അഭി എന്ന് ഞാനല്ല കൊടുത്തത്, മറ്റൊരാളാണ് കൊടുത്തതെന്ന് പറയുന്ന ന്യായമൊന്നുമില്ല. അഭിജിത്തിന്റെ വയസ്സ് 3 നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയിലും ഒരു യുവാവുമാണ്. നാളെ ഈ നാടിന്റെ രാഷ്ട്രീയ പ്രതീക്ഷയുള്ള ഒരു യുവാവാണ്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതുണ്ടായത് ഗുരുതരമായ തെറ്റ് തന്നെയാണ്. അത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇത്തരം വീഴ്ച വരുത്തിയതിന് ഏത് തരത്തിലുള്ള ഇടപെടലുകളാണോ സർക്കാർ ചെയ്യേണ്ടത് അത് നടത്തേണ്ടിയിരിക്കുന്നു. മാതൃകാപരമായ ശിക്ഷകൾ എന്തായാലും അഭിജിത്തിന് നൽകേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് രാഷ്ട്രീയം കളിക്കുന്നു എന്നാണ് ഇപ്പോൾ കെ എസ് യുക്കാർ പറയുന്ന ഒരു വിശദീകരണം. കെ എസ് യു നേതൃത്വത്തിനും ഇത്തരത്തിലുള്ള വിശദീകരണമാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അഭിജിത്തിന്റെ പേര് അവിടുത്തെ ക്ലറിക്കൽ മിസ്റ്റേക്ക് വരുത്തി പഞ്ചായത്ത് രാഷ്ട്രീയം കളിക്കുന്നു, അവരെക്കുറിച്ച് അന്വേഷിച്ചിട്ട് അറിഞ്ഞില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണിത്! നിങ്ങൾ ചെയ്ത തെറ്റിന് മറ്റുള്ളവർ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കണം. നിങ്ങൾ സോഷ്യൽ മീഡിയയിലെങ്കിലും ഒന്ന് പങ്കുവയ്ക്കാൻ എന്താ, എനിക്ക് കോവിഡ് ആണെന്നുള്ള കാര്യം. നിങ്ങൾ മീഡിയ വൺ എന്ന ചാനലിന്റെ ടെലിഫോണിൽ പ്രതികരിച്ച് അബദ്ധത്തിൽപ്പെട്ടതിന് ശേഷമാണ് നിങ്ങൾ കൂടുതൽ വിശദീകരണവുമായി രംഗത്ത് വന്നത്. എന്തായാലും അഭിജിത്ത് ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാനാകാത്ത തെറ്റ് തന്നെയാണ്, അതിൽ ഒരു സംശയവുമില്ല. ഈ വിഷയത്തിൽ രാഷ്ട്രീയം മാറ്റിവെച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആർക്കെതിരെയായിരുന്നാലും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അത് എപ്പിഡമിക് ആക്ട് പ്രകാരം നിയമ നടപടി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.